ഹായ്, ഞാനെന്നുള്ളതേ എൻ്റെ നാട്ടിലൊരു കിഡിലൻ ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് കേട്ടോ. എക്കാലത്തും ഫുട്ബോളിനെ നെഞ്ചിലേറ്റുന്ന ഞങ്ങൾ തച്ചമ്പൊയിലുകാരുടെ ഒരു സ്വപ്നമായിരുന്നു ഒരു ഹോം ഗ്രൗണ്ട്. കോഴിക്കോട് ജില്ലയിലെ തന്നെ പ്രമുഖ ഫുട്ബോൾ ടീം കൂടിയായ കലാ തച്ചമ്പൊയിൽ ആ ദൗത്യം ഏറ്റെടുത്തപ്പോൾ ഈ ഒരു ഫുട്ബോൾ സ്റ്റേഡിയം യാഥാർത്ഥ്യമായി. ഹിൽടോപ്പിൻ്റെ ഈ മനോഹാരിതയിൽ ഒരു കിഡിലൻ ഫ്ലഡ്ലൈറ്റ് ഫുട്ബോൾ സ്റ്റേഡിയം തന്നെയാണ് അവർ നാടിന് വേണ്ടി സമർപ്പിച്ചത്. പകലും രാത്രിയൊക്കെ ഇവിടെ കളിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഫുട്ബോൾ ടൂർണമെൻറ്റുകൾ നടത്താനുള്ള സൗകര്യം, കുട്ടികൾക്കായുള്ള കോച്ചിങ് ക്യാമ്പ്, ഇതൊക്കെ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊക്കെ നേതൃത്വം നൽകുന്ന ആളുകളാണ് ഇതാ ഈ കാണുന്നതൊക്കെ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അവരോടൊന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മളെ ഒരുപാട് കാലത്ത് ഒരു സ്വപ്നമായിരുന്നു ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നമ്മൾ 2 വർഷത്തോളമായി ഇപ്പോൾ ഈ ഗ്രൗണ്ട് നിലവിൽ വന്നിട്ട് നമ്മളെ തച്ചമ്പൊയിലിൻ്റെ ഒരു ചെറിയ കുട്ടികളെ നല്ലൊരു ടീമാക്കി വളർത്തിയെടുക്കാനും അവർക്ക് ഒരു ഗ്രൗണ്ട് സ്വന്തമാക്കി കൊടുക്കാനും ഞങ്ങളുടെ ശ്രമം തുടങ്ങിയിട്ട് വർഷങ്ങളോളമായി. അതിൻ്റെ ഫലത്താൽ ഇപ്പോൾ 1.5 വർഷം 2 വർഷത്തോളമായി ഇതാ ഫ്ലഡ്ലൈറ്റ് മിനി സ്റ്റേഡിയം എന്ന പേരിൽ, കലാ തച്ചമ്പൊയിൽ ഫ്ലഡ്ലൈറ്റ് മിനി സ്റ്റേഡിയം എന്ന പേരിൽ നമ്മളൊരു സ്റ്റേഡിയം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. എപ്പോഴും എല്ലാവർക്കും ഈ ഗ്രൗണ്ടിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഇത് പിന്നെ നമ്മൾ പുറമെ നമ്മൾ വരുന്ന ആളുകൾക്കുള്ള വാടകയ്ക്കുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. കാരണം കൂടുതൽ നമ്മൾ ചാർജ് ഒന്നും വാങ്ങിക്കുന്നില്ല. സാധാരണക്കാരാണ് ഇവിടെ വന്ന് കളിക്കുന്നത്. അതിൻ്റെ പേരിൽ ഞങ്ങൾ എന്താ വെച്ചാൽ തുച്ഛമായ റേറ്റേ വാങ്ങുന്നുള്ളൂ. ഫ്ലഡ്ലൈറ്റിൻ്റെ ചിലവും കാര്യം വെച്ചിട്ട് ചെറിയ റേറ്റേ ഞങ്ങളിവിടെ വാങ്ങുന്നുള്ളൂ. എല്ലാ സഹായങ്ങളും ഞങ്ങളിവിടെ ചെയ്യുന്നുണ്ട്, പിന്നെ കളിക്കാൻ വരുന്ന പ്ലേസിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഞങ്ങൾ 40 കുട്ടികൾക്ക് ഇവിടെ കോച്ചിങ് ക്യാമ്പ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തച്ചമ്പൊയിൽ പ്രദേശത്തുള്ള കളിക്കാരും അതുപോലെ നമ്മളെ ഈ പ്രദേശത്തിന് ചുറ്റുവട്ടത്തുള്ള താമരശ്ശേരി, ഈങ്ങാപ്പുഴ, പൂലോട് ഇതുള്ള ചുറ്റുവട്ടത്തുള്ള മുഴുവൻ ടീമുകളും ഇവിടെ വന്ന് രാത്രി ഇതുപോലെ കളിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് നമ്മളെ ക്ലബ്ബ് ഭാരവാഹികളൊക്കെ നല്ല സന്തോഷത്തിലാണ്. ടർഫ് ഗ്രൗണ്ടുകളിലേക്ക് എത്ര നല്ല ഗ്രൗണ്ടാണ്, മണ്ണിൻ്റെ ഗ്രൗണ്ടാണ്. നമുക്ക് ടർഫ് ഗ്രൗണ്ടിലൊക്കെ പോയി കളിച്ചിട്ട് ഒരുപാട് പരിക്കും കാര്യങ്ങളും പിന്നെ ശരീരത്തിനൊക്കെ വളരെ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ കൊണ്ടുള്ള കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ യാതൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. നല്ല മണ്ണാണ്. വീണ്ടും ഡെവലപ്പ് ചെയ്യാനുള്ള പരിപാടികളാണ്. പല പരിപാടിയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഷട്ടിൽ കോർട്ടിടമുണ്ട്, വോളിബോൾ ഇടമുണ്ട്, ഫ്ലഡ്ലൈറ്റ് ഉണ്ടെന്ന്. ഇനി അടുത്ത വർഷം ഇൻഷാല്ലാ പുല്ല് ചെയ്യണമെന്നുണ്ട്, പരിപാടിയൊക്കെ ഉണ്ട്. സ്റ്റേഡിയം ഗാലറി കിട്ടണമെന്നുണ്ട്. ഇങ്ങനെ പരിപാടികൾ ആസ്വാദനം ചെയ്യുന്നുണ്ട്. നടക്കുന്ന പ്രതീക്ഷയിലാണ്. നമ്മളെ കുട്ടികൾ കളിക്കുന്ന കുട്ടികളാണ്. കോച്ചിങ്ങും കളികളൊക്കെ സാറല്ലേ? അപ്പോൾ ഈ ആംബിയൻസും സൗകര്യങ്ങളൊക്കെ എല്ലാവരും നമ്മുടെ സമീപ പ്രദേശത്തുള്ള ആളുകളൊക്കെ വന്ന് ഉപയോഗപ്പെടുത്തുക. ഈ താഴെ കാണുന്ന നമ്പറുകളിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എന്ത് സഹായം വേണമെങ്കിലും ഇതിൻ്റെ ഭാരവാഹികൾ ചെയ്തിരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും സന്തോഷമായിരിക്കുക. ടേക്ക് കെയർ ആൻഡ് ബൈ.